Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Rama Rama Hare Hare, Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Rama Rama Hare Hare, Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Rama Rama Hare Hare, Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Rama Rama Hare Hare, Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Rama Rama Hare Hare, Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Rama Rama Hare Hare, Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Rama Hare Hare, Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Rama Rama Hare Hare, Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Rama Rama Hare Hare, Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Rama Rama Hare Hare, Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Rama Rama Hare Hare, Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Rama Rama Hare Hare, Sripta Chaitanya Prabhu Nityananda Sri Advaita Gadadhara Bhakti Vedanta Hare Krishna. Hare Krishna. Om Jnanatimirandhasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Stapitam Yena Bhutale Swayam Rupa Kadamahyam Dadadi Swapadandikam Vandeham Shri Guru Shri Udavadakamalam Shri Gurun Vaishnavamsha Shri Rupam Sagrajatam Sahaganarikunadanvitam Tam Sajivam साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिन् इति नामिने नम आचार्यपादाय निताय कृपप्रदायिने गौरगदादामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാതന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. നിരന്തര ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 21 പൃഥുമഹാരാജാവിന്റെ നിർദ്ദേശങ്ങൾ. ശ്ലോകം 32. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിനിർധാതുശേഷമനോമലഃ പുമാൻ അസംഗവിജ്ഞാന വിശേഷ വീര്യവാൻ യദംഗ്രിമൂലേ കൃതകേതനഃ പുനഃ ന സംസൃതിം ക്ലേശവഹാം പ്രപദ്യത്തെ. വിനിർധുതാശേഷമനോമലഃ പുമാൻ അസംഗവിജ്ഞാന വിശേഷ വീര്യവാൻ യദംഗ്രിമൂലേ കൃതകേതനഃ പുനഃ ന സംസൃതിം ക്ലേശവഹാം പ്രപദ്യത്തെ. വിനിർധുതാശേഷമനോമലഃ പുമാൻ അസംഗ വിജ്ഞാന വിശേഷ വീര്യവാൻ യദംഗ്രിമൂലേ കൃതകേതനഃ പുനഃ ന സംസൃതിം ക്ലേശവഹാം പ്രപദ്യത്തെ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിർദുദാശേഷ മനോമലഃ പുമാൻ. വിനിർദുദാശേഷ മനോമലഃ പുമാൻ. അസംഗവിജ്ഞാന വിശേഷ വീര്യവാൻ. അസംഗവിജ്ഞാന വിശേഷ വീര്യവാൻ. യദഗ്രിമൂലേ കൃതകേതനഃ പുനഃ. ത്രിമൂലേ കൃതകേതനഃ പുനഃ. അസംസൃതിം ക്ലേശവഹാം പ്രപദ്യത്തെ. ന സംസൃതിം ക്ലേശവഹാം പ്രപദ്യത്തെ. വിനിർദുദാശേഷ മനോമലഃ പുമാൻ. വിനിർദുദാശേഷ മനോമലഃ പുമാൻ. അസംഗവിജ്ഞാന വിശേഷ വീര്യവാൻ. വീര്യവാൻ. യദഗ്രിമൂലേ കൃതകേതനഃ പുനഃ. അസംസൃതിം ക്ലേശവഹാം പ്രപദ്യത്തെ. ഹരേ കൃഷ്ണ. മാലതി ശ്യാമാദേവി ദാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിനിർദുദാശേഷ മനോമലഃ സംഗവിജ്ഞാന വിശേഷ വീര്യവാൻ. യദംഗ്രിമൂലേ കൃതകേതനഃ പുനർന സംസൃതിം ക്ലേശവഹാം പ്രപദ്യത്തെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിനിർദുദാശേഷ മനോമലഃ പുമാൻ. അസംഗവിജ്ഞാന വിശേഷ വീര്യവാൻ. യദംഗ്രിമൂലേ കൃതകേതനഃ പുനഃ ന സംസൃതി ക്ലേശ വഹാം പ്രപദ്യത്തെ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ശ്രീജ മാതാജി രണ്ടുപേരെ ഒന്ന് അത് മ്യൂട്ട് ചെയ്യാൻ പറ്റുമോ? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹലോ. ഹരേ കൃഷ്ണ. ചെയ്യാം. സിന്ധു സിക്ക് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിനിർദുദാശേഷ മനോമലഃ പുമാൻ. അസംഗവിജ്ഞാന വിശേഷ വീര്യവാൻ. യദംഗ്രിമൂലേ കൃതകേതേന പുനഃ ന സംസൃതി ക്ലേശവഹാം പ്രപദ്യത്തെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിനിർദുദാശേഷ മനോമലഃ പുമാൻ. അസംഗവിജ്ഞാന വിശേഷ വീര്യവാൻ. യദംഗ്രിമൂലേ കൃതകേതനഃ പുനഃ അസംസൃതിം ക്ലേശവഹാം പ്രപദ്യത്തെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിനിർദുദാശേഷ മനോമലഃ പുമാൻ. ന സംഗവിജ്ഞാന വിശേഷ വീര്യവാൻ. യദംഗ്രിമൂലേ കൃതകേതനഃ പുനഃ അസംസൃതിം ക്ലേശവഹാം പ്രപദ്യത്തെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിനിർദുദാശേഷ മനോമലഃ പുമാൻ. അസംഗവിജ്ഞാന വിശേഷ വീര്യവാൻ. യദംഗ്രിമൂലേ കൃതകേതനഃ പുനഃ സംസൃതി ക്ലേശവഹാം പ്രപദ്യത്തെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിനിർദുദാശേഷ മനോമലഃ പുമാൻ. അസംഗവിജ്ഞാന വിശേഷ വീര്യവാൻ. യദാംഗ്രിമൂലേ കൃതകേതനഃ പുനഃ ന സംസൃതിം ക്ലേശവഹാം പ്രപദ്യത്തെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. വിനിർദുദാശേഷ മനോബല പുമാൻ. അസംഗവിജ്ഞാന വിശേഷ വീര്യവാൻ.
यदङ्घ्रिमूले कृतकेदन पुनः न संसृतिं क्लेशवहां प्रपद्यते। हरे कृष्ण माताजी। हरे कृष्णा पंकजाश्री माता जी। हरे कृष्ण माताजी प्रणाम। हरे ओम कृष्ण। नमो भगवते वासुदेवाय विनिर्दुतशेष मनोमलपुमान न संग विज्ञान विशेष वीर्यवान् यदङ्गिमूले कृतकृतयेन पुनः न संसृति क्लेशवहां प्रपद्यते। हरे कृष्ण माताजी। हरे कृष्णा विरजा माता जी। हरे कृष्णा। हरे कृष्ण। ओम हरे नमो कृष्ण। भगवते वासुदेवाय विनिर्दुदाशेषमनोमलपुमान संगविज्ञानविशेषवीर्यवान् यथङ्घ्रिमूले कृतकेदन पुनः न संसृतिं क्लेशवहां प्रपद्यते। हरे कृष्ण माताजी। हरे कृष्णा रामेंद्र प्रभु। हरे कृष्णा। कृष्ण। ओम नमो हरे कृष्ण। भगवते वासुदेवाय विनिर्दुदाशेषमनोमलपुमान् सङ्गविज्ञानविशेषवीर्यवान् यदङ्घ्रिमूले कृतकेतन पुनर्न संसृतिं क्लेशवहां प्रपद्यते। हरे कृष्ण। हरे कृष्णा वत्सला शाजी माता जी। हरे कृष्ण माता जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय विनिर्दुदाशेष मनोमलपुमान् असंग विज्ञान विशेष वीर्यवान् यदङ्घ्रिमूले कृतकेतन पुनः न संसृतिं क्लेशवहां प्रपद्यते। हरे कृष्ण माता जी। हरे कृष्णा भारती माता जी। हरे कृष्ण माताजी। हरे ओम कृष्ण। नमो भगवते वासुदेवाय विनिर्दुदाशेषमनोमलपुरान् असङ्गविज्ञानविशेषवीर्यवान् यदङ्घ्रिमूले कृतकेतनः पुनः संसंसृतिं क्लेशवहां प्रपद्यते। हरे कृष्ण। हरे कृष्णा रिद्धि आचार्य माता जी। हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय विनिर्दुदाचेष्टमनोमलपुमान् असङ्गविज्ञानविशेषवीर्यवान् यदङ्घ्रिमूले कृतकेतनः पुनः न संसृतिं क्लेशवहां प्रपद्यते। हरे कृष्ण माताजी। हरे कृष्णा शारदा श्री उपासना देवीदासी माता जी। हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय विनिर्दुदाशेषमनोबलपुमानसङ्गविज्ञानविशेषवीर्यवान् यदङ्घ्रिमूले कृतकेतन पुनः न संसृति क्लेशवहां प्रपद्यते। हरे कृष्ण माताजी। हरे कृष्णा तनुप्रदी माता जी। तनुप्रदी माता जी। हरे कृष्णा भारती माता जी। हरे कृष्ण माता जी। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय विनिर्दुदाशेष मनोमलपुमानसङ्गविज्ञान विशेष वीर्यवान् यदङ्घ्रिमूले कृतकेतन पुनः न संसृतिं क्लेशवहां प्रपद्यते। हरे कृष्ण माता जी। हरे कृष्णा धनलक्ष्मी माता जी। हरे कृष्ण माताजी। ओम नमो हरे भगवते वासुदेवाय विनिर्दुदाशेषमनोमलपुमान् असङ्गविज्ञानविशेषवीर्यवान् यदङ्घ्रिमूले कृतकेतनः पुनः न संसृतिं क्लेशवहां प्रपद्यते। हरे कृष्ण माताजी। हरे कृष्णा शोभा माता जी। हरे कृष्णा हरे कृष्ण माता जी। हरे कृष्णा ओम नमो भगवते वासुदेवाय विनिर्दुदाशेष मनोमलपुमान् असङ्गविज्ञान विशेषवीर्यवान् यदङ्घ्रिमूल कृतकेतन पुनः न संस्कृतिं क्लेशवहां प्रवर्तिते। हरे कृष्ण माता जी। हरे कृष्णा माया दीदा मंगला देवीदासी माता जी। हरे कृष्ण माताजी। हरे हरे कृष्णा कृष्ण। ओम नमो भगवते वासुदेवाय विनिर्दुदाशेषमनोमलपुमान् असङ्गविज्ञानविशेषवीर्यवान् यदङ्घ्रिमूले कृतकेतन पुनः न संसृति क्लेशवहां प्रपद्यते। हरे कृष्णा तनुप्रदी माता जी। हरे कृष्णा सुवर्ण प्रभा माता जी। हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय
വിനിർത്തുതാശേഷമനോമലപ്പുമാൻ അസംഗവിജ്ഞാന വിശേഷവീര്യവാൻ യദം ഹ്രിമൂലേ കൃതകേതന പുനർ ന സംസ്മൃതിം ക്ലേശവഹാം പ്രപദ്യതേ. കൃഷ്ണമദജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അനിത്ര മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിനിർദ്ദുതാശേഷ മനോമലപൂമാ ന സംഗ വിജ്ഞാന വിശേഷ വീര്യവാൻ യദംഗ്രിമൂലേ കൃതകേന പുനർന സംസൃതിം ക്ലേശവഹാം പ്രപദ്യതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിനിർദ്ദുതാശേഷ മനോമലപുമാൻ അസംഗ വിജ്ഞാന വിശേഷ വീര്യവാൻ യദംഗ്രിമൂലേ കൃതകേതന പുനഃ സംസൃതിം ക്ലേശവഹാം പ്രപദ്യതേ. വിനിർദ്ദുത പ്രത്യേകം ശുദ്ധനാക്കപ്പെട്ട അശേഷ പരിമിതികളില്ലാത്ത മന അമലഹ ഊഹാപോഹങ്ങൾ അല്ലെങ്കിൽ മനസ്സിൽ കുന്നുകൂടിയിട്ടുള്ള മാലിന്യങ്ങൾ. പുമാൻ വ്യക്തി, അസംഖ വെറുപ്പുളവാക്കപ്പെട്ട്, വിജ്ഞാന ശാസ്ത്രീയമായി, വിശേഷിച്ച്, വീര്യവാൻ ഭക്തിയോഗത്തിൽ ശക്തനാക്കപ്പെട്ടവൻ, യത് ആരുടെ, അങ്ക്രി പങ്കജപാദം, മൂലേ വേരിൽ, കൃതകേതന ശരണം പ്രാപിച്ചു, പുനഃ വീണ്ടും, ന ഒരിക്കലും, സംസൃതിം ഭൗതിക അസ്തിത്വം, ക്ലേശവഹാം ദുഃഖാവസ്ഥകൾ നിറഞ്ഞ, പ്രപദ്യതയെ ഏറ്റെടുക്കുക. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഒരു ഭക്തൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അരവിന്ദ പാദങ്ങളിൽ ശരണം പ്രാപിക്കുമ്പോൾ അവൻ എല്ലാവിധ തെറ്റിദ്ധാരണകളിൽ നിന്നും അഭ്യൂഹങ്ങളിൽ നിന്നും സമ്പൂർണമായി ശുദ്ധീകരിക്കപ്പെടുകയും പരിത്യാഗ തലത്തിൽ എത്തുകയും ചെയ്യും. ഒരുവൻ ഭക്തിയോഗം അനുശീലിച്ച് ശക്തനായാൽ മാത്രമേ ഇത് സാധ്യമാകൂ. ഒരുവൻ ഭഗവാന്റെ പങ്കജപാദങ്ങളുടെ വേരുകളിൽ ഒരിക്കൽ ശരണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവൻ പിന്നീട് ഒരിക്കലും ത്രിവിധ ദുഃഖങ്ങൾ നിറഞ്ഞ ഈ ഭൗതിക അസ്തിത്വത്തിലേക്ക് തിരിച്ചു വരില്ല. അപ്പോ ഇവിടെ പൃഥു മഹാരാജാവ് തന്റെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഒരു ഭക്തൻ, ഒരു വ്യക്തി ഒരു തവണ, ഒരു ഭക്തൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അരവിന്ദ പാദങ്ങളിൽ ശരണം പ്രാപിക്കുമ്പോൾ, അതായത് ഒരു തവണയെങ്കിലും ഭഗവാന്റെ പാദങ്ങളിൽ ശരണം പ്രാപിക്കുവാണെങ്കിൽ ആ വ്യക്തിക്ക് എല്ലാവിധ തെറ്റിദ്ധാരണകളിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ഒക്കെ സമ്പൂർണമായിട്ട് ശുദ്ധീകരിക്കാൻ സാധിക്കും. ആ വ്യക്തിയുടെ, അതായത് ഹൃദയം ശുദ്ധീകരിക്കപ്പെടും അല്ലെ. ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടും. ഇത് എങ്ങനെ മാത്രമേ സാധ്യമാകുള്ളൂ എന്ന് പറയുന്നു. ഒരുവൻ ഭക്തിയോഗം അനുശീലിച്ച് ശക്തനായാൽ മാത്രമേ ഇത് സാധ്യമാകുള്ളൂ. അതായത് നമ്മൾക്ക് തനിയെ, അതായത് ഞാൻ ഇന്നു മുതൽ ഭഗവാനെ സമർപ്പിച്ചിരിക്കുന്നു എന്ന് വെറുതെ അങ്ങ് പറഞ്ഞത് കൊണ്ട് അതൊരു സമർപ്പണമാവില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യണം. ആ ഒരു ഭക്തിയോഗത്തിലൂടെ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള പരിപൂർണമായിട്ടുള്ള ഒരു ശരണാഗതി സാധിക്കുള്ളൂ എന്നാണ് ഇവിടെ പൃഥു മഹാരാജാവ് പറഞ്ഞു കൊടുക്കുന്നത്. ഒരുവൻ ഭഗവാന്റെ പങ്കജപാദങ്ങളുടെ വേരുകളിൽ ഒരിക്കൽ ശരണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവൻ പിന്നീട് ഒരിക്കലും ത്രിവിധ ദുഃഖങ്ങൾ നിറഞ്ഞ ഈ ഭൗതിക അസ്തിത്വത്തിലേക്ക് തിരിച്ചു വരില്ല. ഈ ഒരു കാര്യം നമുക്ക് ഒരുപാട് ഭക്തന്മാരുടെ കാര്യത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. അജാമിളൻ എന്തുകൊണ്ടാണ് ഒരു അബദ്ധം സംഭവിച്ചിട്ട് പോലും ഭഗവാൻ പിന്നീട് അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കുക ചെയ്തു? കാരണം എന്തുകൊണ്ടാണ്? അദ്ദേഹം തുടക്കത്തില് ചെറിയ പ്രായത്തില് ഭഗവാനെ ആശ്രയിച്ച് ഭഗവാന്റെ ഭക്തി സേവനം ചെയ്യുന്നുണ്ടായിരുന്നു അല്ലെ. പക്ഷെ ഒരു വേള തെറ്റിപ്പോയതാണ് പിന്നീട് അങ്ങോട്ട് മോശമായി ജീവിക്കേണ്ടതായി വന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും, അതായത് ഭഗവാൻ ഒരു തവണ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിനെ തിരിച്ചു പിടിക്കുക എന്നുള്ളത് ഭഗവാൻ ഒരു ടാസ്ക് ആണ്. അത് ഭഗവാൻ ഏത് വിധത്തിലും ചെയ്യും. അതുകൊണ്ട് പിന്നീട് ഒരിക്കലും അയാൾക്ക് ഈ ത്രിവിധ ദുഃഖങ്ങൾ നിറഞ്ഞ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരില്ല എന്നിവിടെ പറയുന്നു പൃഥു മഹാരാജാവ്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ശിക്ഷാഷ്ടകത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ളത് പോലെ ഭഗവാന്റെ ദിവ്യനാമമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ ജപത്തിലൂടെ, അല്ലെങ്കിൽ ഭഗവാന്റെ മഹത്വങ്ങളുടെ ശ്രവണ കീർത്തന പ്രക്രിയയിലൂടെ ഒരുവന്റെ മനസ്സ് എല്ലാ അഴുക്കുകളും അകന്ന് ക്രമേണ ശുദ്ധീകരിക്കപ്പെടും. സ്മരണാതീത കാലം മുതലുള്ള ഭൗതിക സഹവാസ നിമിത്തം നാം നമ്മുടെ മനസ്സുകളിൽ മാലിന്യങ്ങളുടെ കൂമ്പാരങ്ങൾ കൂട്ടിയിട്ടുണ്ട്.
ഒരു ജീവസത്ത അവന്റെ ശരീരമെന്ന് സ്വയം തെറ്റായി തിരിച്ചറിയുമ്പോൾ ഈ മാലിന്യങ്ങളുടെ മുഴുവൻ ഫലങ്ങളും അവനിൽ ഉളവാകുകയും അവൻ ഭൗതിക പ്രകൃതിയുടെ കഠിന നിയമങ്ങളുടെ കുരുക്കുകളിൽ അകപ്പെടുകയും ചെയ്യും. ശരീരത്തെ കുറിച്ചുള്ള മിഥ്യാബോധത്തിന് കീഴിൽ ജനന മരണങ്ങളുടെ ആവർത്തന ചക്രത്തിൽ വീഴ്ത്തപ്പെടുകയും ചെയ്യുന്നു. അതേസമയം അവൻ ഭക്തിയോഗ പരിശീലനത്തിലൂടെ തെറ്റിദ്ധാരണകൾ നീക്കി മനസ്സ് ശുദ്ധമാകുന്ന പക്ഷം അവന് പിന്നീട് ഒരിക്കലും ഭൗതിക അസ്തിത്വത്തിലോ ഇന്ദ്രിയ സംതൃപ്തിയിലോ താല്പര്യമുണ്ടാവില്ല. അപ്പോ ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകത്തിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ഒരു നാമജപത്തിലൂടെ നമുക്ക് ഭഗവാന്റെ മഹത്വങ്ങൾ കീർത്തിക്കാനും അതുപോലെ സദാ ഭഗവത് സ്മരണയിൽ ഇരിക്കാനും സാധിക്കും. നമ്മുടെ ഉള്ളിലുള്ള സ്മരണാതീത കാലം മുതലേ ഉള്ള എല്ലാ മാലിന്യങ്ങളും അല്ലെ, നമ്മൾക്ക് അറിയില്ല നമ്മൾ എത്ര ജന്മം ഏതൊക്കെ യോനികളിലൂടെ ജനിച്ചു പോയിട്ടുണ്ട്, ജനിച്ചു മരിച്ചിട്ടുണ്ട്, എത്ര ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് നമുക്കൊരു മനുഷ്യ ശരീരം കിട്ടിയിട്ടുള്ളതെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ അല്ലെ. അപ്പൊ എത്രയോ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ആ ഒരു ഭൗതികമായിട്ടുള്ള ഒരുപാട് മാലിന്യങ്ങൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടാവും അല്ലെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇത് ഈ സൂക്ഷ്മ ശരീരം ആരുടെ കൂടെ പോകുന്നുണ്ട്? ആത്മാവിന്റെ കൂടെ പോകുന്നുണ്ട് അല്ലെ, ശരീരം ഉപേക്ഷിച്ചാലും. അപ്പൊ അതിനകത്തൊക്കെ അക്യുമുലേറ്റ് ആയിട്ടുണ്ട് നമ്മുടെ ഈ ഒരുപാട് കർമ്മങ്ങളും അതിന്റെ തോട്ട്സും കാര്യങ്ങളും ഒക്കെ മാലിന്യ കുമ്പാരമായിട്ട് കുന്നുകൂട്ടിയിട്ടുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ ശരീരമാണ് ഞാൻ എന്ന് തെറ്റിദ്ധരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് വശംവദരായി ഈ ഒരു രീതിയിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ വീണ്ടും തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. അതായത് കുരുക്കുകൾ, കഠിന നിയമങ്ങളുടെ കുരുക്കുകളിൽ അകപ്പെടുന്നാണ് പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ കഠിന നിയമങ്ങളുടെ കുരുക്കുകളിൽ നമ്മൾ അകപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ എപ്പോഴാണോ നമ്മൾ ഈ ശരീരബോധത്തിൽ നിന്ന് മാറി ഭഗവാന്റെ സേവനത്തിലേക്ക് സ്വയം ഏർപ്പെടുത്തുന്നത്, നമ്മൾ ആ സമയത്ത് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും മനസ്സും ഒക്കെ എന്താണ് ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുക. അതിന്റെ ഒരു എക്സാമ്പിൾ എന്താ പറയുന്നത്, നമ്മൾ കുറേ ചളിയുള്ള ഒരു വെള്ളം നിറച്ചിട്ട് ഒരു ഗ്ലാസ്സിൽ നല്ല മുഴുവൻ ചളിയുള്ള ഒരു വെള്ളം നിറച്ചിട്ട് അത് ഒരു പൈപ്പ് വാട്ടറിന്റെ നേരെ വെക്കുക, അതായത് റണ്ണിങ് വാട്ടറിന്റെ മുന്നിൽ വെച്ചിട്ട് അതിനകത്തേക്ക് വെള്ളം വീഴാൻ അനുവദിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ വെള്ളം വീണുകൊണ്ടേ ഇരിക്കുമ്പോൾ എന്താണ് ഇതിനകത്തുള്ള ചളിയൊക്കെ ഇങ്ങനെ കലങ്ങി പുറത്തേക്ക് തുളുമ്പി പോകും അല്ലെ. അങ്ങനെ തുളുമ്പി പോയി അവസാനം കുറച്ച് കഴിയുമ്പോൾ അതെന്താണ് നല്ല പ്യുവർ വാട്ടറായി മാറും. അതുപോലെ നമ്മുടെ ഉള്ളിൽ ഈ ഭഗവാന്റെ തിരുനാമ ജപവും ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ജന്മാന്തരങ്ങളായിട്ട് കുന്നുകൂടിയിട്ടുള്ള ഈ അഴുക്കുകളൊക്കെ ഇല്ലാണ്ടായി പരിശുദ്ധമായിട്ട് മാറും. അങ്ങനെ ഭഗവാന്റെ സേവനത്തിലേക്ക് നമുക്ക് ആത്മാർത്ഥമായിട്ട് ഏർപ്പെടാനും പിന്നീട് ഒരിക്കലും ഈ ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരണ്ടാത്ത രീതിയിൽ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും സാധിക്കും. അപ്പൊ അത്തരത്തില് മാലിന്യമുക്തമായിട്ടുള്ള ഒരു വ്യക്തി, ശുദ്ധമായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്താണ് ഭൗതിക ആസ്വാദനത്തിനോ ഇന്ദ്രിയാസ്വാദനത്തിനോ ഒന്നും തന്നെ താല്പര്യം ഉണ്ടാവില്ല എന്ന് പറയുന്നു ഇവിടെ. ജ്ഞാനത്താലും വൈരാഗ്യത്താലും സവിശേഷീകരിക്കപ്പെട്ടതാണ് ഭക്തി അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം. ശരീരമല്ല താനെന്ന തിരിച്ചറിവാണ് ജ്ഞാനം. ഇന്ദ്രിയാസ്വാദനത്തോടുള്ള വിരക്തിയാണ് വൈരാഗ്യം. ഭൗതിക ബന്ധനത്തിൽ നിന്ന് വേർപെടുത്തുന്ന ഈ രണ്ട് പ്രാഥമിക തത്വങ്ങളും ഭക്തിയോഗത്തിന്റെ ശക്തിയിലൂടെ സാക്ഷാത്കൃതമാകും. അപ്രകാരം ഒരു ഭക്തൻ ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ അവനെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവൻ ശരീരം വെടിഞ്ഞതിന് ശേഷം ഈ ഭൗതിക അസ്തിത്വത്തിലേക്ക് ഒരിക്കലും തിരികെ വരില്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അപ്പോ ഇവിടെ ഓരോരോ വേർഡ് ബൈ വേർഡിന്റെ മീനിങ് പറഞ്ഞു തരാണ് ശ്രീ പ്രഭുപാദര്. എന്താണ് ജ്ഞാനം? ജ്ഞാനത്താലും വൈരാഗ്യത്താലും സവിശേഷീകരിക്കപ്പെട്ടതാണ് ഭക്തി. ജ്ഞാനം എന്താണ്? ശരീരമല്ല താനെന്ന തിരിച്ചറിവാണ് ജ്ഞാനം. ഭക്തി എന്ന് പറഞ്ഞാല് ജ്ഞാനത്താലും വൈരാഗ്യത്താലും സവിശേഷീകരിക്കപ്പെട്ടതാണ്. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ദ്രിയാസ്വാദനത്തോടുള്ള വിരക്തിയാണ് വൈരാഗ്യം. അപ്പോ ഇത് ഓരോന്നും എടുത്തെടുത്ത് പറഞ്ഞു തരികയാണ്. വൈരാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയാസ്വാദനത്തിന് താല്പര്യമില്ലാതിരിക്കുന്ന അവസ്ഥ അല്ലെ, അതിന്റെ ആവശ്യമില്ല എന്ന് തോന്നുന്ന അവസ്ഥ. ഇത് എപ്പോഴേ കിട്ടുള്ളൂ? നമ്മൾ ഈ ശരീരമല്ല ആത്മാവാണെന്നുള്ള ബോധം വരുമ്പോ അതെന്താണ്? അത് ജ്ഞാനമാണ്. അപ്പൊ ഈ ജ്ഞാനവും വൈരാഗ്യവും ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് നമുക്ക് സാധ്യമാകും? ഭക്തി അഥവാ ഭക്തിയുടെ സേവനം നമുക്ക് സാധ്യമാകും. ഈ രണ്ട് പ്രാഥമിക തത്വങ്ങളും ഭക്തിയോഗത്തിന്റെ ശക്തിയിലൂടെ സാക്ഷാത്കൃതമാകും. അപ്പൊ ഭക്തി കിട്ടിയതിനു ശേഷം ഈ ജ്ഞാനവും വൈരാഗ്യവും ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? തുടക്കത്തില് ഈ നമ്മുടെ ആധ്യാത്മിക ആചാര്യന്മാര് ഗുരുക്കന്മാരൊക്കെ പറഞ്ഞു തരുന്നതിന് പ്രകാരം നമുക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല ചിലപ്പോ നാമം ജപിക്കാൻ. നമ്മൾ കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ടാവും ചിലപ്പോ ജപിക്കുന്നുണ്ടാവുക, ചിലപ്പോ ഭഗവത്ഗീത ഭാഗവതമൊക്കെ വായിക്കുന്നുണ്ടാവും, ഒന്നും മനസ്സിലാക്കാണ്ടായിരിക്കും അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ എന്താ ചെയ്യുക? ആദ്യം അതിനൊരു ചെറിയൊരു താല്പര്യം കാണിച്ചുകൊണ്ട് അതിലേക്ക് നമ്മൾ
തുടങ്ങണം. അങ്ങനെ തുടങ്ങിയാകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഈ മാലിന്യങ്ങളൊക്കെ മാറി നമ്മളെ ആ ഒരു ഭക്തി സേവനം എന്താവും, സ്ട്രോങ് ആയി മാറും അല്ലെ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഈ ശരീരത്തിന്റെ ഇന്ദ്രിയാസ്വാദനവും അതുപോലെ ഈ ശരീരമല്ല താൻ എന്നുള്ള ബോധത്തിലേക്ക് നമ്മൾ കൂടുതൽ ഉറച്ചുറച്ചു വരും. അപ്പോഴാണ് നമുക്ക് ഭക്തിയുത സേവനം കൂടുതൽ ഭംഗിയായിട്ട് ചെയ്യാനും സാധിക്കുക. അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ ഒരു ശരീരം, ഭൗതിക ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഇവിടെ തിരിച്ചു വരേണ്ടതില്ല. അത് ഭഗവാൻ ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട് അല്ലെ. തിക്വാദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. ഈ ശ്ലോകത്തിൽ വിജ്ഞാനം എന്ന പദത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. ജ്ഞാനം അഥവാ ആധ്യാത്മികമായ ബോധ്യപ്പെടലിന്റെ അറിവ് ഒരുവൻ താൻ ശരീരമല്ലെന്ന് തിരിച്ചറിയുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഭഗവത്ഗീത ഇതിനെ ബ്രഹ്മബോധം, ആത്മസാക്ഷാത്കാരത്തിന്റെ ഉണർവ് എന്ന് വിശദീകരിക്കുന്നു. ഭൗതിക അസ്തിത്വത്തിന്റെ ബദ്ധാവസ്ഥയിൽ ഒരുവൻ അവനെ സ്വയം ഭൗതികമായി തിരിച്ചറിയുന്നതിനാൽ അവനെ ആധ്യാത്മികമായി സാക്ഷാത്കരിക്കാൻ കഴിയില്ല. ഭൗതിക അസ്തിത്വവും ആധ്യാത്മിക അസ്തിത്വവും തമ്മിലുള്ള വ്യത്യാസത്തിന്റെ തിരിച്ചറിവിനെയാണ് ജ്ഞാനം എന്ന് വിളിക്കുന്നത്. ജ്ഞാനത്തിന്റെ അല്ലെങ്കിൽ ബ്രഹ്മബോധത്തിന്റെ തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒരുവൻ ആത്യന്തികമായി ഭക്തി സേവനത്തിന്റെ തലത്തിലാവുകയും അവിടെ അവന് സ്വന്തം സ്ഥാനത്തെക്കുറിച്ചും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സ്ഥാനത്തെക്കുറിച്ചും സമ്പൂർണമായ ധാരണയുണ്ടാകും. ഈ ധാരണയാണ് ഇവിടെ വിജ്ഞാന വിശേഷം എന്ന് വിശദമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ കുറിച്ചുള്ള അറിവാണ് വിജ്ഞാന വിശേഷം എന്ന് ഭഗവാൻ പറയുന്നു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രീയമായ അറിവ് കൊണ്ട് ശക്തനാക്കപ്പെടുമ്പോൾ അവന്റെ മോക്ഷം ഉറപ്പാക്കപ്പെടും. അപ്പോ ഇതിൽ എന്താണ് വിജ്ഞാനം എന്നാണ് പറഞ്ഞു തരുന്നത്. ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഈ ശരീരമല്ല ഞാൻ ഭഗവാന്റെ ശാശ്വത അംശമായിട്ടുള്ള ഒരു ആത്മാവാണെന്നുള്ള തിരിച്ചറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു ജ്ഞാനം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് നമ്മൾ ചെയ്യണം? ഈ ഒരു വ്യത്യാസം മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെടണം അല്ലെ. നമ്മൾ അപ്പോഴാണ് നമുക്ക് ഈ വിജ്ഞാനം എന്ന് പറയുന്നത്. അതായത് ഒരുവൻ ആത്യന്തികമായി ഭക്തിയുത സേവന്റെ തലത്തിലായി കഴിഞ്ഞാൽ അവൻ ആ സ്ഥാനം എന്താണ്, എന്റെ സ്ഥാനം വേറെ സ്വരൂപഹു നിത്യര കൃഷ്ണദാസ് അല്ലെ. ആ ഒരു സ്ഥാനത്തെ കുറിച്ച് സമ്പൂർണമായ ധാരണ ഉണ്ടാവും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ആ ഒരു ധാരണയാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അതായത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലാണ് നമ്മൾ ഏർപ്പെടേണ്ടത് എന്നുള്ള തിരിച്ചറിവാണ് ജ്ഞാനം. അതായത് ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, ഞാൻ എന്തുകൊണ്ട് ഈ ഭൗതിക ലോകത്ത് വന്നു, എന്താണ് എന്റെ ലക്ഷ്യം, ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഇനി എന്ന് തിരിച്ചറിയണം. അത് ജ്ഞാനം. അത് ജ്ഞാനം അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ പ്രാക്ടിക്കലായിട്ട് ഭഗവാന്റെ സേവനത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുക. അതാണ് നമ്മുടെ യഥാർത്ഥ പൊസിഷൻ അല്ലെ. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ അതിനെയാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അത് നമ്മൾ ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ നമുക്ക് സാധ്യമാകുള്ളൂ. ഭഗവത്ഗീത 9:2 ഭക്തിയുത സേവന ശാസ്ത്രത്തെ അങ്ങനെ വിവരിക്കുന്നു. പ്രത്യക്ഷാവഗമം ധർമ്മ്യം, ധാർമ്മിക തത്വങ്ങളുടെ സാക്ഷാത്കാരത്തിലൂടെയുള്ള പ്രത്യക്ഷമായ ബോധ്യപ്പെടൽ. അതാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അപ്പോഴാണ് മാത്രമാണ് നമുക്ക് വിജ്ഞാനം ഉണ്ടാകുന്നുള്ളൂ, നമ്മൾ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നതിലൂടെ. ഭക്തിയോഗ പ്രവർത്തനത്തിലൂടെ ഒരുവന് അവന്റെ ആധ്യാത്മിക ജീവിതത്തിന്റെ പുരോഗതി സ്വയം മനസ്സിലാക്കുവാൻ സാധിക്കും. മറ്റു ഉപാസനകളിൽ കർമ്മയോഗം, ജ്ഞാനയോഗം, ധ്യാനയോഗം തുടങ്ങിയവ ഒരുവന് അവന്റെ പുരോഗതിയെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ ഭക്തിയോഗ ഉപാസനയിൽ ഒരുവന് അവന്റെ ആധ്യാത്മിക ജീവിതത്തിന്റെ പുരോഗതി നേരിട്ട് ബോധ്യമാക്കാൻ കഴിയും. ഭക്ഷണം കഴിക്കുന്ന ഒരുവന് അവന്റെ വിശപ്പടങ്ങി സംതൃപ്തമായെന്ന് ഉറപ്പാക്കാൻ കഴിയുന്നത് പോലെ ആസ്വാദനത്തിനും ഭൗതിക ലോകത്തിനു മേലുള്ള പ്രഭുത്വ സ്ഥാപനത്തിനും വേണ്ടിയുള്ള നമ്മുടെ യഥാർത്ഥമായ വിശപ്പ് ആസക്തിയുടെയും അജ്ഞതയുടെയും രജോ ഗുണത്തിന്റെയും തമോ ഗുണത്തിന്റെയും ആധിക്യത്താൽ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ ഭക്തിയോഗം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ പുരോഗതി, നമ്മൾ എത്രത്താണ്ട് പ്രോഗ്രസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റേത് യോഗയിലും ഇവിടെ എടുത്തു പറയാണ്, കർമ്മയോഗം, ജ്ഞാനയോഗം, ധ്യാനയോഗം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും അവർ എത്രത്താണ്ട് പ്രോഗ്രസ് ചെയ്തു എന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഏറ്റവും അവസാനം മരണസമയത്ത് ഭഗവാന്റെ, അതായത് ഈ ഭ്രൂമധ്യത്തിലേക്ക് നമ്മൾ ആ പ്രാണനെ കൊണ്ടുവന്ന് അങ്ങനെ നമ്മൾ ശരീരം ഉപേക്ഷിക്കുമ്പോൾ മാത്രമാണ് അതിന്റെ ഒരു പരിപൂർണത പറയുന്നത്. പക്ഷെങ്കില് അപ്പം ആ ഒരു ഇത് എപ്പോഴും മാത്രമേ സാധിക്കുള്ളൂ, മരണസമയത്ത് മാത്രമേ സാധിക്കുള്ളൂ. പക്ഷേ ഭക്തിയോഗയിൽ എന്താണ്, നമുക്ക് ഓരോ തവണയും നമുക്ക് മനസ്സിലാവും നമ്മുടെ പ്രോഗ്രസ്. നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനും അതുപോലെയുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. ഭക്തിയിൽ പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണോ നമുക്കത് അതുപോലെ നാമം ജപിക്കാൻ, ഒരു നിഷ്ഠയോടുകൂടി നാമം ജപിക്കാനുള്ള താല്പര്യം ഇല്ലായ്മ, ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നമ്മൾ താഴോട്ടാണ് പോണത്. എന്നാൽ ഇത് നമുക്ക് ഈ ജപിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വ്യത്യാസം, നമ്മുടെ സ്വഭാവത്തിലുള്ള വ്യത്യാസം, നമുക്ക് ഓരോ കാര്യങ്ങളിലുള്ള നമ്മുടെ വ്യത്യാസം അനലൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ പ്രോഗ്രസ് ചെയ്യുന്നുണ്ടോ അതോ താഴോട്ടാണോ പോകുന്നത് എന്നുള്ളത്.
ഏതുപോലെ എന്നാണ് പറയുന്നത്? ഭക്ഷണം. വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് വിശപ്പ് മാറി, ഞാൻ വയറ് നിറഞ്ഞിരിക്കുന്നു എന്ന് അയാൾക്ക് എങ്ങനെയാണോ ബോധ്യപ്പെടുന്നത്, അതിൻ പ്രകാരം ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് സ്വന്തം പ്രോഗ്രസ് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഈ ഭൗതിക ലോകത്തില് ഉള്ള പ്രഭുത്വ സ്ഥാനവും ആസ്വാദനത്തിനും ഭൗതിക ലോകത്തിനും മേലുള്ള പ്രഭുത്വ സ്ഥാപനത്തിനും വേണ്ടിയുള്ള നമ്മുടെ അയഥാർത്ഥമായ വിശപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ആസക്തി. പക്ഷെ ഈ ഭൗതികമായ ആസക്തിയാണത്. അങ്ങനെയുള്ളതിനെ അജ്ഞതയുടെയും രജോ ഗുണത്തിന്റെയും തമോ ഗുണത്തിന്റെയും ആധിക്യത്തിലുള്ളതാണത് എന്നാ പറയുന്നത്. അപ്പോ നമ്മുടെ താല്പര്യം ഈ ഭൗതിക ലോകത്തുള്ള കാര്യങ്ങൾ അറിയാനും അതുപോലെയുള്ള കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ ആണെങ്കിൽ നമ്മൾ എവിടെയാണുള്ളത്? അജ്ഞതയിലാണുള്ളത്, ഭൗതിക ലോകത്താണുള്ളത്, രജോ ഗുണത്തിലും തമോ ഗുണത്തിലുമാണുള്ളത്. അതേസമയം നമ്മുടെ ആ ഒരു ആങ്ഷൈറ്റി, നമ്മുടെ ആകാംക്ഷ അത് ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനും ഭഗവാന്റെ നാമം ജപിക്കാനും ഒക്കെ ആകുമ്പോ അതിന് ആധ്യാത്മികമായ പുരോഗതി എന്നാണ് പറയാം. ഭക്തി യോഗ ഉപാസനയാൽ ഒരുവന്റെ ഈ രണ്ട് ഗുണങ്ങളും ക്ഷയിക്കുകയും അവൻ സദ്ഗുണത്തിൽ സ്ഥിതനാവുകയും ചെയ്യും. ക്രമാനുഗതമായി സദ്ഗുണത്തെയും അതിജീവിച്ച് അവൻ ഭൗതിക ഗുണങ്ങളാൽ മലിനമാക്കപ്പെടാത്ത വിശുദ്ധ സത്വത്തിൽ സ്ഥിതി ചെയ്യും. ആ സ്ഥിതിയിൽ എത്തിച്ചേർന്ന ഒരു ഭക്തന് പിന്നീട് ഒരിക്കലും താൻ ഭൗതിക ലോകത്തിലേക്ക് തിരികെ വരില്ലെന്ന് സംശയലേശമന്യേ സ്വയം ബോധ്യമുണ്ടാകും. അപ്പോ നമ്മള് ഭക്തി യോഗം ചെയ്യാൻ തുടങ്ങുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള രജോ ഗുണവും തമോ ഗുണവും മാറി നമ്മൾ സത്വഗുണത്തിലേക്ക് ഉയർന്നു വരും എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. പിന്നീട് ആ ഒരു ഭക്തി ഉപാസന നമ്മൾ കൂട്ടിക്കൊണ്ടു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സത്വഗുണത്തിൽ നിന്നും ഉപരിയായിട്ട് വിശുദ്ധ സത്വഗുണം എന്ന വാസുദേവ അവസ്ഥയിലേക്ക് എത്തുകയും പിന്നെ ഒരിക്കലും ഈ ഒരു ഭൗതിക ലോകത്തിൽ നമുക്ക് തിരിച്ചു വരണ്ടെന്നുള്ള ബോധ്യം നമുക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തമേവ യൂയം ഭജതാത്മവൃത്തിഭിഃ മനോവചക്കായ ഗുണൈ സ്വകർമ്മഭിഃ അമായിന കാമദുഃഖാംഘ്രി പങ്കജം യഥാധികാരാവസിതാർത്ഥ സിദ്ധയഃ. തമേവ യൂയം ഭജതാത്മവൃത്തിഭിഃ മനോവചകായ ഗുണൈ സ്വകർമ്മഭിഃ അമായിന കാമദുഃഖാംഘ്രി പങ്കജം യഥാധികാരാവസിതാർത്ഥ സിദ്ധയഃ. ഹരേ കൃഷ്ണ. ചൊല്ലാം, ബാക്കിയുള്ളവർക്ക് ചൊല്ലാം. പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തമേവ യൂയം ഭജതാത്മവൃത്തിഭിർമനോവചഃ കായഗുണൈർസ്വകർമ്മിഭിഃ അമ്മായിനസ്കാമദുഃഖാംഘ്രി പങ്കജം യഥാധികാരാവസിതാർത്ഥസിദ്ധയഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഗീത കൃഷ്ണവാണി ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതി വാസുദേവായ. മാതാജി കാണുന്നില്ലേ? ഓ, ഒരു ലേശം താഴേക്ക് ആക്കി തരൂ, കുറച്ച്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഓം നമോ ഭഗവതി വാസുദേവായ. തമേവ യൂയം ഭജതാത്മവൃത്തിഭിർ മനോവചക്കായ ഗുണൈ സ്വകർമ്മഭിഃ അമായിന കാമദുഃഖാംഘ്രി പങ്കജം യഥാധികാരാവസിതാർത്ഥ സിദ്ധയ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തമേവ യൂയം ഭജതാത്മവൃത്തിഭിർ മനോവചകായ ഗുണൈ സ്വകർമ്മഭിഃ അമായിന കാമദുഃഖാംഘ്രി പങ്കജം യഥാധികാരാവസിതാർത്ഥ സിദ്ധയാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തമേവ യൂയം ഭജതാത്മവൃത്തിഭിർമനോവചക്കായ ഗുണൈ സ്വകർമ്മഭിഃ അമായിന കാമദുഃഖാംഘ്രി പങ്കജം യഥാധികാരാവസിതാർത്ഥ സിദ്ധയഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.
ഓം നമോ ഭഗവതേ വാസുദേവായ തമേവ യൂയം ഭജതാമവൃത്തിഭിർ മനോവച കായ ഗുണൈ സ്വകർമ്മഭിः അമായിന കാമദുഃഖാംഗ്രി പങ്കജം യഥാധികാരവസിതാർത്ഥസിദ്ധയ. ഹരേ കൃഷ്ണ. हरे कृष्णा माता जी। गीता सी माता जी हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा। चलिए ओम नमो भगवते वासुदेवाय तमेव यूयं भजतात्मवृत्तिभिर्मनोवचकाय गुणैः स्वकर्मभिः अमायिन कामदुःखाङ्घ्रि पङ्कजं यथाधिकारावसिदार्थसिद्धयः. हरे कृष्णा माता जी। हरे कृष्णा। श्रीजा माता जी चलिए बोलो हरे हरे कृष्णा। कृष्ण। हरे कृष्ण माता जी। ओम नमो भगवते वासुदेवाय तमेव यूयं भजतात्मवृत्तिभिर्मनोवचकाय गुणैः स्वकर्मभिः अमायिनः कामदुःखाङ्घ्रिपङ्कजं यथाधिकारावसिदार्थसिद्धयः. हरे कृष्ण माता. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും ചൊല്ലാൻ ബാക്കിയുണ്ടോ? ആർക്കെങ്കിലും ചൊല്ലാൻ താല്പര്യം ഉണ്ടോ? ഇത് കുറച്ച് വലിയ വർക്കൗട്ടാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തമേവ യൂയം ഭജതാത്മവൃത്തിഭിः മനോവചക്കായ ഗുണൈः സ്വകർമ്മഭിः അമായിനഃ കാമദുഃഖാംഘ്രി പങ്കജം യഥാധികാരാ വസിതാർത്ഥസിദ്ധയഃ. തം അദ്ദേഹത്തിനായി ഏവ തീർച്ചയായും യൂയം നിങ്ങൾ എല്ലാ പൗരന്മാരും ഭജത ആരാധിക്കുക. ആത്മ സ്വന്തം വൃത്തിഭിഹി ഉപജീവനത്തിനുള്ള തൊഴിൽ മനഃ മനസ്സ് വചഃ വാക്കുകൾ കായ ശരീരം ഗുണൈഹി പ്രത്യേക ഗുണങ്ങളാൽ കർമ്മഭിഹി തൊഴിൽപരമായ പ്രവൃത്തികൾ അമായിനഃ ഗോപ്യമാക്കി വെക്കാതെ കാമദുഃഖ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കുക. അംഘ്രി പങ്കജം പങ്കജപാദങ്ങൾ യഥാ കഴിയുന്നത്ര അധികാര കഴിവ് അവസിത അർത്ഥ ഒരുവന്റെ താത്പര്യം പൂർണ്ണമായി മനസ്സിലാക്കുക. സിദ്ധയ സംതൃപ്തി വർത്തനം ഭാവർത്തമേസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. പൃഥു മഹാരാജാവ് അദ്ദേഹത്തിന്റെ പൗരന്മാരെ ഉപദേശിച്ചു, നിങ്ങൾ നിങ്ങളുടെ മനസ്സുകളും വാക്കുകളും ശരീരങ്ങളും തൊഴിൽപരമായ കർമ്മങ്ങളുടെ ഫലങ്ങളും ഭഗവാന് സമർപ്പിച്ച് തുറന്ന മനസ്സോടുകൂടി എല്ലായ്പ്പോഴും അദ്ദേഹത്തിന് വേണ്ടി ഭക്തി സേവനങ്ങൾ നിർവഹിക്കണം. സ്വന്തം കഴിവുകൾക്കും തൊഴിലുകൾക്കും അനുസരിച്ച് പരിപൂർണ വിശ്വസ്തയോടെയും ഒന്നും മറച്ചു വെക്കാതെയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ സേവനങ്ങൾ അർപ്പിച്ചാൽ നിശ്ചയമായും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ അന്തിമ ലക്ഷ്യം നേടുന്നതിൽ വിജയിക്കും. അപ്പോ പൃഥു മഹാരാജാവ് എന്താണ് തന്റെ പ്രജകളോട് പറയുന്നത്? നിങ്ങളുടെ മനസ്സുകളും വാക്കുകളും ശരീരങ്ങളും തൊഴിൽപരമായ, അതായത് എല്ലാം കരോഷി യഥാശ്നാസി ഘോഷിതദാസിയത് തപസ്സി കൗന്ദേയ തത് പുരുഷമതർപ്പണം. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ. അതേ ഒരു കാര്യം തന്നെയാണ് ഇവിടെ മഹാരാജാവ് ജനങ്ങളോട് പറയുന്നത്. നമ്മുടെ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, തൊഴിൽപരമായ കാര്യങ്ങളാവട്ടെ, അതുപോലെ പിന്നെ എല്ലാം മനസ്സും വാക്കും ശരീരവും ഒക്കെ എന്താണ് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് എന്തെന്ത് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ ഒക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് പരിപൂർണമായിട്ട്, അതായത് ഒന്നും മറച്ചു വെക്കാതെ. എന്താണ് മറച്ചു വെക്കാതെ പറയുന്നതിന്റെ അർത്ഥം എന്താണ്? വിശ്വാസത്തോടെയും ഒന്നും മറച്ചു വെക്കാതെയും. ഒന്നും മറച്ചു വെക്കാതെ നമുക്കൊരു ഡ്യൂപ്ലിസിറ്റിയുടെ ആവശ്യമില്ല അല്ലെ. ഭഗവാന്റെ അടുത്ത് നമ്മൾ വെറുതെ പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ ആരാണ്? നമ്മുടെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത് അല്ലെ, പരമാത്മാവായിട്ട്. നമ്മുടെ ഓരോ ഭാവവും ആർക്കറിയാം? ഭഗവാൻ അറിയാം. ഭഗവാന്റെ അടുത്ത് നമുക്ക് ഒന്നും മറച്ചു വെക്കാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഉള്ളിലിപ്പോ ഭഗവാനോട് അത്രയൊന്നും ഇഷ്ടമില്ലാതെ പുറമെ ഭയങ്കര ഒരു ഇഷ്ടം കാണിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ടൊരു ആക്ടിങ് ചെയ്യുക, അങ്ങനെയാകുമ്പോൾ ഭഗവാന് വ്യക്തമായിട്ട് മനസ്സിലാവും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് ഭഗവാൻ ഒന്നും സ്വീകരിക്കില്ല. ഭഗവാൻ എന്താ പറയുന്നത്? ഭക്തിയോടും സ്നേഹത്തോടും കൂടി എനിക്ക് തരുന്നതൊക്കെ ഞാൻ സ്വീകരിക്കുന്നു ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ഒരു ഡ്യൂപ്ലിസിറ്റി ഉള്ള ആളുകൾക്ക് ഭഗവാനെ കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഒന്നും മറച്ചു വെക്കാതെ ഭഗവാനോടുള്ള വിശ്വാസത്തോടു കൂടി പരിപൂർണ മനസ്സോടുകൂടി ഭഗവാന് സേവനങ്ങൾ അർപ്പിക്കുക. ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ സേവനങ്ങൾ അർപ്പിച്ചാൽ നിശ്ചയമായും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ അന്തിമ ലക്ഷ്യം നേടുന്നതിൽ വിജയിക്കും. ഇവിടെ പൃഥു മഹാരാജാവ് പറഞ്ഞു കൊടുക്കുകയാണ് ജനങ്ങൾക്ക്. ഭാഗവതം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. ആർക്കെങ്കിലും ശ്ലോകം ചൊല്ലാൻ താല്പര്യം ഉണ്ടോ? ചിലപ്പോ അടുത്ത ശ്ലോകത്തിലേക്ക് പോകുണ്ടാവില്ല.
ആർക്കെങ്കിലും ശ്ലോകം ചൊല്ലണോ? ഭാരതമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവത്ഗീതയുടെ 18-ാം അധ്യായത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ സുകർമ്മണ തം അഭ്യർച്ച്യ, ഒരുവൻ അവന്റെ തൊഴിൽപരമായ ധർമ്മങ്ങളിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിക്കണം. 4 വർണ്ണങ്ങളുടെയും 4 ആശ്രമങ്ങളുടെയും സ്വീകരണം ഇത് നിർബന്ധിതമാക്കുന്നു. അതിനാൽ ഋതുമഹാരാജാവ് ഗുണൈ സ്വകർമ്മഭിഹി എന്ന് പറയുന്നു. ഈ പദാവിഷ്കാരം ഭഗവത്ഗീതയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. 4 ജാതികൾ, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെയും ആ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വ്യക്തി മറ്റുള്ളവരെക്കാൾ ബുദ്ധിമാനായിരിക്കും. അതിനാൽ അവന് സത്യം പറയുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക, എപ്പോഴും ശുദ്ധനായിരിക്കുക, സഹിഷ്ണുവായിരിക്കുക, തന്റെ ആധ്യാത്മിക സ്ഥിതിയെ പറ്റി അറിവുണ്ടായിരിക്കുക, ഭക്തി സേവനത്തെ കുറിച്ച് ബോധവാനായിരിക്കുക എന്നീ ബ്രാഹ്മണീയ ധർമ്മങ്ങൾ പാലിക്കാൻ കഴിയും. ഇപ്രകാരം ഒരു യഥാർത്ഥ ബ്രാഹ്മണനായി ഭഗവാന്റെ പ്രേമത്തോടെയുള്ള സേവനങ്ങളിൽ മുഴുകുന്ന പക്ഷം അവന് തന്റെ ജീവിതത്തിന്റെ അന്തിമ ലക്ഷ്യം നേടാൻ കഴിയും. അതുപോലെ പൗരന്മാർക്ക് സംരക്ഷണം നൽകുക. ഇവിടെ ഭഗവത്ഗീത 18-ാം അധ്യായത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ സ്വകർമ്മണ തം അഭ്യർച്ച്യ, എന്താണ്? തന്റെ തൊഴിൽപരമായ ധർമ്മങ്ങളാൽ ഭഗവാനെ ആരാധിക്കണം, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിക്കണം എന്ന് ഭഗവത്ഗീത 18-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു എന്ന് ഇവിടെ ശ്രീല പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇവിടെ വീണ്ടും എടുത്തു പറയാണ്, 4 വർണ്ണങ്ങൾ, ചാതുർവർണ്ണ്യം മയാസൃഷ്ടം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഇങ്ങനെയുള്ള 4 കൂട്ടരും തങ്ങളുടെ തൊഴിൽപരമായ ധർമ്മങ്ങളിലൂടെ ഭഗവാനെ സേവിക്കണം. അതാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഋതുമഹാരാജാവ് എടുത്തു പറയാണ് ഇവിടെ ഈ ഒരു പാരഗ്രാഫിൽ ശ്രീല പ്രഭുപാദർ ബ്രാഹ്മണരെ കുറിച്ചാണ് പറയുന്നത്. ബ്രാഹ്മണർ എന്താണ്? സത്വഗുണത്തിലുള്ള ആളുകളാണ് അല്ലെ. അങ്ങനെയുള്ള ആളുകൾ ആയതുകൊണ്ട് തന്നെ അവർക്ക് സ്വന്തം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും, അവർക്ക് സത്യം പറയാൻ സാധിക്കും, എപ്പോഴും ശുദ്ധരായിരിക്കുക, സഹിഷ്ണുവായിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ അവര് മുന്നിട്ട് നിൽക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ഇതൊക്കെ എന്താണ്? ഇപ്രകാരം ഒരു യഥാർത്ഥ ബ്രാഹ്മണനായി ഭഗവാന്റെ പ്രേമത്തോടെയുള്ള ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം, അല്ലാതെ വെറുതെ ഈ ഒരു കാര്യങ്ങൾ മാത്രം ഉണ്ടെങ്കിൽ ആ വ്യക്തി ഏത് ഗുണത്തിൽ മാത്രമേ ഇരിക്കുള്ളൂ? സത്വഗുണത്തിൽ ഇരിക്കാൻ മാത്രമേ ഉള്ളൂ. അയാൾക്ക് ഒരിക്കലും പുരോഗമിക്കാൻ സാധിക്കില്ല. അവര് ഏത് ഗുണത്തിലേക്ക് പുരോഗമിക്കണം എന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ മനസ്സിലാക്കി, വിശുദ്ധ സത്വഗുണത്തിലേക്ക് അല്ലെ. അപ്പൊ അതിലേക്ക് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനോടുള്ള പ്രേമത്തോടെയുള്ള സേവനത്തിൽ മുഴുകണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അന്തിമ ലക്ഷ്യം നേടാൻ കഴിയും. പിന്നെ ഇനി ക്ഷത്രിയരുടെ കാര്യമാണ് പറയുന്നത്. അതുപോലെ പൗരന്മാർക്ക് സംരക്ഷണം നൽകുക, കൈവശമുള്ളതെല്ലാം ദാനം നൽകുക, രാജ്യഭരണത്തിൽ വൈദിക തത്വങ്ങൾ കർശനമായി പാലിക്കുക, ശത്രുക്കളിൽ നിന്ന് എപ്പോൾ ആക്രമണം ഉണ്ടായാലും യുദ്ധം ചെയ്യാൻ ഭയമില്ലാതിരിക്കുക തുടങ്ങിയവ ക്ഷത്രിയ ധർമ്മങ്ങളാണ്. ഇപ്രകാരം ഒരു ക്ഷത്രിയന് അവന്റെ തൊഴിൽപരമായ ധർമ്മങ്ങളാൽ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സംതൃപ്തനാക്കാൻ കഴിയും. അപ്പോ നമ്മൾ ഒരിക്കലും ഒരു ക്ഷത്രിയൻ വിചാരിക്കേണ്ട ആവശ്യമില്ല ബ്രാഹ്മണനാണ് ഉയർന്ന തലം, അതുകൊണ്ട് എനിക്ക് ബ്രാഹ്മണനാവണം, അല്ലെങ്കിൽ ബ്രാഹ്മണനായാലേ എനിക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയുള്ളൂ, ഭഗവാന് സേവനങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. അല്ല, ഓരോരുത്തർക്കും അവനവന്റേതായ ഡ്യൂട്ടി ഉണ്ട്. ആ ഡ്യൂട്ടിയിലൂടെ ഭഗവാനെ സംതൃപ്തനാക്കാൻ സാധിക്കും. ഇപ്പോ നമ്മൾ ഏത് കുലത്തിലാണോ ജനിച്ചിരിക്കുന്നത് അതിൻ്റെതായ രീതിയിലുള്ള തൊഴിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സ്വഭാവം കൊണ്ട്, നമുക്കിപ്പോ നമ്മൾ ഒരു ക്ഷത്രിയ കുലത്തിലാണ് ജനിച്ചതെങ്കിലും ഒരു ബ്രാഹ്മണിക്കൽ സ്വഭാവമാണ്, എനിക്ക് ഒരിക്കലും യുദ്ധം ചെയ്യാൻ ഇഷ്ടമല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, പകരം ഭഗവത്ഗീത ഭാഗവതമൊക്കെ വായിക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ പഠിക്കാനും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനുമാണ് താല്പര്യമെങ്കിൽ ആ വ്യക്തി എന്താണ്? ബ്രാഹ്മണനാണ് അല്ലെ. ബ്രാഹ്മണിക്കൽ ക്വാളിറ്റിയാണ് ആ വ്യക്തിക്കുള്ളത്. ക്ഷത്രിയ കുലത്തിലാണ് ആ വ്യക്തി ജനിക്കുന്നതെങ്കിൽ പോലും ആ വ്യക്തി ഗുണം കൊണ്ട്, സ്വഭാവം കൊണ്ട് ബ്രാഹ്മണനാണ്. അപ്പൊ നമ്മുടെ ഗുണം, സ്വഭാവം ഒക്കെ അനുസരിച്ചാണ് ഈ ഒരു കാര്യം, നമ്മൾ ഏത് കുലമാണ് നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ ഏത് വർണ്ണത്തിലാണ് നമ്മളുള്ളതെന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ അതാത് വർണ്ണത്തില് എന്ത് ഡ്യൂട്ടിയാണോ നമുക്ക് ചെയ്യാനുള്ളത് അത് ഭംഗിയായിട്ട് നിർവഹിച്ചാൽ ഭഗവാൻ സംതൃപ്തനാകും എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഭഗവത്ധാമത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കും. അപ്പോ നമ്മൾ ഏൽപ്പിച്ചിട്ടില്ലേ, അർജുനോട് എന്താണ് ഭഗവാൻ പറയുന്നത്? തസ്മാത് യുദ്ധായ കൃത നിശ്ചയ അല്ലെ, തസ്മാത് ഉത്തിഷ്ഠ യുദ്ധായ കൃത നിശ്ചയ. ഭഗവാൻ പല ആവർത്തി പല ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ അത് പറയുന്നുണ്ട്, നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ, കാരണം അർജുനൻ ക്ഷത്രിയനാണ്. ഇനി വൈശ്യരുടെ കാര്യം പറയുന്നു. അതേ രീതിയിൽ ഒരു വൈശ്യനും കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിച്ചും പശുക്കളെ സംരക്ഷിച്ചും വ്യാപാരം ചെയ്തും അവന്റെ തൊഴിൽപരമായ ധർമ്മങ്ങൾ അനുഷ്ഠിച്ച് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സംതൃപ്തനാക്കാം.
അപ്പോ വൈശ്യജാതിയിൽ അല്ലെങ്കിൽ വൈശ്യകുലത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് പശു സംരക്ഷണം, ഗോസംരക്ഷണം, അതുപോലെ എന്താണ് ബിസിനസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് അല്ലെ, നമ്മുടെ ഉന്നതിക്ക് വേണ്ടിയിട്ടായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക പുരോഗതിക്കായിട്ടല്ല, ഭഗവാന്റെ സംതൃപ്തിക്കായിക്കൊണ്ട് ചെയ്യണം എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. അതുപോലെ ശൂദ്രർ മതിയായ ബുദ്ധി ഇല്ലാത്തവരാകയാൽ സാമൂഹിക ജീവിതത്തിൽ ഉന്നത നിലയിലുള്ള മറ്റ് 3 വിഭാഗക്കാർക്കും വേണ്ടി ജോലികൾ ചെയ്യണം. മനസ്സുകൊണ്ട് സദാ കൃഷ്ണന്റെ വിചാരങ്ങളിൽ മുഴുകിയും വാക്കുകൾ കൊണ്ട് സർവദാ ഭഗവാനെ പ്രാർത്ഥിച്ചും ഭഗവാന്റെ മഹത്വങ്ങൾ പ്രഭാഷിച്ചും ശരീരം കൊണ്ട് സദാ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി സേവനങ്ങളിൽ മുഴുകിയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സംതൃപ്തനാക്കുക എന്നതായിരിക്കണം ഓരോരുത്തരുടെയും ലക്ഷ്യം. അപ്പോ ഓരോരുത്തരും അവരവരുടെ ജോലി ചെയ്യുമ്പോ അതായത് 3ാമത്തെ വിഭാഗക്കാരായിട്ടുള്ള ശൂദ്രർക്ക് എന്താണ് ഈ പറഞ്ഞ 3 കാറ്റഗറിയിലുള്ളവരെയും സേവനം ചെയ്യുക. അവർക്ക് എന്താണോ സർവീസ് വേണ്ടത്, കാരണം എന്തുകൊണ്ടാണ് അവർ ബുദ്ധിപരമായിട്ട് അത്ര ഉയർന്നവരായിരിക്കില്ല അല്ലെ, അതുകൊണ്ട് അവർക്ക് ഇത്തരത്തിലുള്ള 3 പേർക്കും സേവനങ്ങൾ അർപ്പിക്കുക എന്നുള്ളതാണ്, സേവനങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ജോലി. ആ ജോലി ചെയ്യുമ്പോഴും ഈ 3 പേര് അല്ലെ 4 കൂട്ടരും ജോലി ചെയ്യുമ്പോഴും എങ്ങനെയാണ് ചെയ്യേണ്ടത്? മനസ്സുകൊണ്ട് സദാ കൃഷ്ണന്റെ വിചാരങ്ങളിൽ മുഴുകിയും. ഇത് 4 കൂട്ടർക്കും ബാധകമാണ് അല്ലെ, 4 പേരും, അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഈ 4 വർഗക്കാരും അവനവന്റെ ഡ്യൂട്ടി ചെയ്യേണ്ടത് മനസ്സുകൊണ്ട് സദാകൃഷ്ണന്റെ വിചാരങ്ങളിൽ മുഴുകിയും വാക്കുകൾ കൊണ്ട് സർവദാ ഭഗവാനെ പ്രാർത്ഥിച്ചും ഭഗവാന്റെ മഹത്വങ്ങൾ പ്രഭാഷിച്ചും ശരീരം കൊണ്ട് സദാ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി സേവനങ്ങളിൽ മുഴുകിയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സംതൃപ്തനാക്കുക എന്നതായിരിക്കണം ഓരോരുത്തരുടെയും ലക്ഷ്യം. അപ്പോ നമ്മുടെ ശാരീരിക ആവശ്യത്തിന് വേണ്ടുന്ന സാമ്പത്തിക പുരോഗതി കിട്ടാനാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഗുണത്തിലായി? നമ്മൾ രജോ ഗുണത്തിലായി. നമ്മൾ ഒരിക്കലും ഭഗവാന്റെ സേവനത്തിലാവില്ല അല്ലെ. നമ്മൾ ആ ഒരു വർണ്ണത്തിൽ ഇരുന്ന് നമ്മൾ ആ ഒരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി ആവില്ല നമ്മൾ അപ്പൊ ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ട് സദാ ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ടും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ച് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമ്മളെ ഭഗവാൻ ഏൽപ്പിച്ച ഒരു ജോലി ചെയ്യുന്നതായിട്ട് നമ്മൾ അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ആ ഒരു ധാമത്തിലേക്ക് എത്താൻ, അതായത് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. നമ്മുടെ ശരീരത്തിന് 4 വിഭജനങ്ങൾ ഉള്ളതുപോലെ ശിരസ്, കരങ്ങൾ, ഉദരം, കാലുകൾ മനുഷ്യ സമൂഹത്തെയും ഓരോരുത്തരുടെയും ഭൗതിക ഗുണങ്ങളുടെയും തൊഴിൽ ധർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ 4 വർണ്ണങ്ങളിലുള്ള മനുഷ്യരായി വിഭജിച്ചിട്ടുണ്ട്. അപ്രകാരം ബ്രാഹ്മണർ അഥവാ ബുദ്ധിയുള്ള മനുഷ്യർ ശിരസിന്റെയും, ക്ഷത്രിയർ കരങ്ങളുടെയും, വൈശ്യർ ഉദരത്തിന്റെയും, ശൂദ്രർ കാലുകളുടെയും ധർമ്മങ്ങൾ സഫലമാക്കണം. ജീവിതത്തിന്റെ നിർദ്ദിഷ്ട ധർമ്മങ്ങൾ പാലിക്കുന്നതിൽ ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ ഉള്ള ഭേദമില്ല. ഉന്നതനും താഴ്ന്നവനെന്നുമുള്ള വിഭജനങ്ങൾ ഉണ്ടെങ്കിലും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി എന്ന പൊതു താല്പര്യമുള്ളതിനാൽ വാസ്തവത്തിൽ മനുഷ്യർക്കിടയിൽ ഭേദങ്ങളില്ല. അപ്പോ ആർക്കും ഞാൻ താഴ്ന്നു പോയി, താഴ്ന്നവനാണ്, അല്ലെങ്കിൽ ഞാൻ ഉയർന്നവനാണെന്നുള്ള ഒരു അഹങ്കാരത്തിന്റെയോ താഴ്ന്നവനാണെന്നുള്ള ഒരു എന്താ പറയാ അപകർഷതാബോധത്തിന്റെയോ ഒന്നും ആവശ്യമില്ല എന്നിവിടെ ശ്രീ പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരാണ്. അതായത് ഏതുപോലെ പറയുന്നു? ശിരസ്, കരങ്ങൾ, ഉദരം, കാലുകൾ അല്ലെ, ഈ 4 പാർട്ടിനും ഏതെങ്കിലും ഒന്നിന് അഹങ്കരിച്ചിട്ട് കാര്യമുണ്ടോ? ഇതിൽ ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ, കൈകളില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ? കാൽ ഏറ്റവും താഴ്ന്നതാണ്, നമുക്ക് 2 കാലും ഇല്ല, എന്തായിരിക്കും നമ്മളെ അവസ്ഥ? നമ്മൾ വിചാരിക്കും നമ്മളെ ഒന്നിനും കൊള്ളാത്തവരായിട്ടല്ലേ, നമുക്ക് എവിടെയും പോകാൻ സാധിക്കില്ല. അപ്പൊ എല്ലാത്തിനും അതിൻ്റെതായ ഡ്യൂട്ടി ഉണ്ട്, അപ്പൊ അതിൻ്റെതായ ഇമ്പോർട്ടൻസും അതിനുണ്ട്. അപ്പൊ ഒന്നും മറ്റൊന്നിനേക്കാൾ താഴ്ന്നതല്ല എന്നിവിടെ വ്യക്തമായിട്ട് പറഞ്ഞു തരാണ്. ഓരോന്നും അവരവരുടേതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്താൽ മതി. ഇവിടെ കമ്പയർ ചെയ്തിരിക്കുന്നത് ബ്രാഹ്മണരെ ശിരസിനോടും ക്ഷത്രിയരെ കരങ്ങളോടും വൈശ്യരെ ഉദരത്തിനോടും ശൂദ്രരെ കാലുകളോടുമാണ് ഉപമിച്ചിട്ടുള്ളത്. അപ്പൊ അതുപോലെ നമ്മുടെ, അതായത് അതൊന്നും ഒന്നിനൊന്ന് താഴ്ന്നതല്ല അല്ലെ. കാലുകൊണ്ട് നമ്മൾ മുറ്റത്തൂടെ നടക്കുകയാണ് ചെയ്യുക, തല കൊണ്ട് നമുക്ക് നടക്കാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് കാലില്ലാതിരുന്നാൽ എന്താണ്? ജീവിതം കോംപ്ലിക്കേറ്റഡ് ആവും അല്ലെ. അതുപോലെ തലയ്ക്ക് അഹങ്കാരം കൂടിപ്പോയാലോ അതും പ്രശ്നമാവും അല്ലെ. അപ്പൊ ഏതായാലും എന്താണ്, എല്ലാറ്റിനും അതിൻ്റെതായ ഒരു ഡ്യൂട്ടി ഉണ്ട്. ആ ഒരു ഡ്യൂട്ടിയിൽ നമ്മൾ വ്യാപൃതരായാൽ മതി. ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് നമ്മുടെ ഡ്യൂട്ടിയിൽ ഏർപ്പെട്ടാൽ മതി എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. ഭഗവാൻ ബ്രഹ്മദേവനെയും മഹാദേവനെയും പോലുള്ള ദേവന്മാരാൽ ആരാധിക്കപ്പെടുന്ന പരമോന്നതനാകിയാൽ ഈ ഗ്രഹത്തിലുള്ള സാധാരണ മനുഷ്യജീവികൾ എങ്ങനെ അദ്ദേഹത്തിന് സേവനം ചെയ്യുമെന്ന ചോദ്യം ഉയർന്നേക്കാം. പൃഥുമഹാരാജാവ് യഥാധികാര, ഒരുവന്റെ കഴിവനുസരിച്ച് എന്ന വാക്കുകൊണ്ട് ഇത് വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. ഒരുവൻ അവന്റെ തൊഴിൽപരമായ ചുമതല ആത്മാർത്ഥതയോടെ നിർവഹിക്കുന്നുവെങ്കിൽ അത് ധാരാളം മതിയാകും.
നമ്മുടെയൊക്കെ കഴിവുകളേക്കാൾ വളരെ വളരെ ഉയർന്ന കഴിവുകളുള്ള മഹാദേവനെ പോലെയോ ബ്രഹ്മദേവനെ പോലെയോ ഇന്ദ്രനെ പോലെയോ ചൈതന്യ ഭഗവാനെ പോലെയോ രാമാനുജാചാര്യനെ പോലെയോ നമ്മൾ ആരും ആകേണ്ട ആവശ്യമില്ല. ഭൗതിക ഗുണങ്ങൾ അനുസരിച്ച് ഏറ്റവും താഴ്ന്ന നിലവാരമുള്ള ഒരു ശൂദ്രന് പോലും അതേ വിജയം നേടാം. യാതൊരു വ്യാജവും കാണിക്കാതെ ആർക്കും ഭക്തി സേവനത്തിൽ അങ്ങേയറ്റം വിജയം നേടാം. അപ്പോ ഇവിടെ നിങ്ങൾ അതായത് ഇവിടെ ശ്രീ പ്രഭുപാദർ നമ്മളോട് എന്താ പറയുന്നത്? നമ്മൾ ആരും യമുനാചാര്യരാവാനോ അല്ലെങ്കിൽ ഹരിദാസ് ഠാക്കൂർ ആവാനോ അല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭു ആകാനോ ഒന്നും പരിശ്രമിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. നമ്മൾ എന്താണോ നമ്മൾക്ക് ഇരുന്നിടത്ത് നിന്ന് എത്രത്തോളമാണോ സർവീസ് ഭഗവാന് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ആ ഒരു മനസ്സാണ് വേണ്ടത് ഭഗവാൻ, അല്ലെ? നമുക്ക് ഒട്ടും തന്നെ ഇഷ്ടമില്ല ഇതൊന്നും ചെയ്യാൻ. പകരം നമുക്ക് ഈ TV കാണാനും അതുപോലെ വാർത്തകൾ കേൾക്കാനും ഒക്കെയാണ് ഇഷ്ടം. എന്നിട്ട് നമ്മൾ പറയാണ് നമുക്ക് ആഗ്രഹമുണ്ട് പക്ഷെ സാധിക്കുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമുക്ക് എത്രയാണോ ഇരിക്കുന്നിടത്ത് നിന്ന് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ ഇനിയൊരു ജന്മം പിന്നെ ഒരു ജന്മം ജനിച്ച് ഫാമിലി ഒന്നും ഇല്ലാതെ ഭക്തിയുടെ സേവനം ചെയ്യും, ഇപ്പൊ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? അതും സാധിക്കില്ല, അല്ലെ? അങ്ങനെയൊന്നും അല്ല നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് എന്ത് ജോലിയാണോ നമ്മൾ ചെയ്യുന്നത് ആ ജോലി നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ആ ജോലി ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഏത് താഴ്ന്ന തരം പ്രവൃത്തിയിലാണ് നമ്മൾ ഉള്ളതെങ്കിൽ പോലും നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനും ഒരു സാധാരണ, അതായത് ഇവരൊക്കെ എങ്ങനെയാണോ ചെയ്തത് അത്ര തന്നെ ഭഗവാൻ പരിഗണിക്കും നമ്മുടെ ചെറിയ സേവനം പോലും. നമ്മള് ശ്രീരാമന്റെ ലീലയില് അണ്ണാരക്കണ്ണന്റെ കാര്യം കേട്ടറിഞ്ഞിട്ടുണ്ട്. അതുപോലെ ശബരി താഴ്ന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ ജനിച്ചിട്ടുള്ള സ്ത്രീ ആയിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള, അതായത് SC ST എന്നൊക്കെ നമ്മളിപ്പോ പറയില്ലേ, അതുപോലെ താഴ്ന്ന കമ്മ്യൂണിറ്റിയിൽ ജനിച്ചിട്ടുള്ള ഒരു സ്ത്രീ ആയിരുന്നു ശബരിക്ക് ഉയരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ അർത്ഥം എന്താണ്? നമുക്കൊക്കെ എന്താണോ ചെയ്യുന്നത് ആ ഒരു വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനും ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനും സാധിക്കും. ഒരു ശൂദ്രന് പോലും അതേ വിജയം നേടാം എന്നാണ് ഇവിടെ പറയുന്നത്. ഏതേ വിജയമാണ് പറയുന്നത്? ഈ പറയുന്ന യമുനാചാര്യരും ചൈതന്യ മഹാപ്രഭുവും ഒക്കെ ചെയ്ത നടത്തിയ ആ ഒരു വിജയം തന്നെ ഏതൊരു സാധാരണ ആൾക്കാർക്കും സാധിക്കും എന്നാണ് ഇവിടെ പ്രഭുപാദർ പറയുന്നത്. യാതൊരു വ്യാജവും കാണിക്കാത്ത ആർക്കും ഭക്തിയുടെ സേവനത്തിൽ അങ്ങേയറ്റം വിജയം നേടാം. അപ്പൊ നമ്മൾ ഒരു ഡ്യൂപ്ലിസിറ്റി പാടില്ല, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുവൻ തീർച്ചയായും നേരായ മാർഗവും തുറന്ന മനസ്സും അമായിനഹ ഉള്ളവനായിരിക്കണമെന്ന് ഇവിടെ വിശദീകരിക്കുന്നു. അപ്പോ നമ്മൾ ആ ഒരു ഓപ്പൺ ഹാർട്ടഡ് പേഴ്സൺ ആയിരിക്കണം. നമുക്കൊരു ഡുവൽ ഫേസ് ഉണ്ടാവാൻ പാടില്ല. ഒരു എന്താ പറയാ, ഇരുമുഖം എന്ന് പറയില്ലേ, ഒരു ഭാഗത്ത് ഒന്ന് പറയാ മറ്റൊരു ഭാഗത്ത് വേറൊരു രീതിയിൽ പ്രവർത്തിക്കുക, അങ്ങനെയല്ല. നമ്മളൊരു തുറന്ന മനസ്സുള്ള വ്യക്തി ആയിരിക്കണം എന്നിവിടെ പൃഥു മഹാരാജാവ് എടുത്തു പറയുന്നുണ്ട്, അല്ലെ? താഴ്ന്ന നിലവാരത്തിലുള്ള ജീവിതം ഭക്തിയുടെ സേവനത്തിൽ ഉന്നതി നേടുന്നതിന് ഒരിക്കലും അയോഗ്യതയല്ല. ഒരുവൻ ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനോ ശൂദ്രനോ ആയാലും രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെക്കാത്ത തുറന്ന ഉള്ളവനായിരിക്കണം എന്നതാണ് ഭക്തിയുടെ സേവനത്തിൽ മുന്നേറുന്നതിന് അനിവാര്യമായ ഏക യോഗ്യത. അപ്രകാരമായാൽ അവനെ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ അവന്റെ തൊഴിൽപരമായ പ്രത്യേക ചുമതലകളുടെ ശരിയായ നിർവഹണത്തിലൂടെ ജീവിതത്തിൽ അത്യുന്നത വിജയം നേടാൻ സാധിക്കും. ഭഗവാൻ സ്വയം സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ സ്ത്രീയോ വൈശ്യ തഥാ ശൂദ്രാഹ തേപി യാന്തി പരാംഗതി. ഭഗവത്ഗീത 9:32. ഒരാൾ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ അധമയായ സ്ത്രീയോ എന്നത് പ്രശ്നമല്ല. ഭക്തിയുടെ സേവനത്തിൽ മനസ്സും ശരീരവും ബുദ്ധിയും അർപ്പിച്ച് ഗൗരവമായി പ്രവർത്തിക്കുന്ന പക്ഷം ആ ആൾക്ക് നിശ്ചയമായും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുന്നതിൽ വിജയിക്കാം. ഇപ്പോ നമ്മളോട് പറഞ്ഞു തരാണ്, നിങ്ങൾ താഴ്ന്ന വർഗത്തിലാണോ അല്ലെങ്കിൽ താഴ്ന്ന രീതിയിൽ താഴ്ന്ന തരം പ്രവൃത്തി ചെയ്യുന്ന ആളാണോ എന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഭക്തിയുടെ സേവനത്തില് ഉന്നതി നേടാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്താണ് ഒരേ ഒരു യോഗ്യത എന്ന് ഇവിടെ പറയുന്നത്? നമ്മൾ സത്യസന്ധനായിരിക്കണം, അല്ലെ? ഡ്യൂപ്ലിസിറ്റി ഇല്ലാത്ത വ്യക്തി ആയിരിക്കണം, തുറന്ന മനസ്സുള്ള വ്യക്തി ആയിരിക്കണം. നമുക്ക് ഇതിനൊരു ഉദാഹരണം നമുക്ക് പറയാൻ പറ്റും. എന്താണ്? ഹരിദാസ് ഠാക്കൂറിന്റെ ലീലയില് ഒരു വേശ്യാസ്ത്രീ അദ്ദേഹത്തെ എന്താണ് വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തെ തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു രാജാവിനാൽ നിയുക്തയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അവിടെ, അല്ലെ? അപ്പൊ 3 ദിവസം ഈ ഹരിദാസ് ഠാക്കൂറിന്റെ വീട്ടിലിരുന്ന് അദ്ദേഹത്തിന്റെ നാമജപം കേട്ട് കഴിഞ്ഞപ്പോ ആ സ്ത്രീ എന്താ പറയുന്നത്? എന്നെ ശിഷ്യയായിട്ട് സ്വീകരിക്കണം എന്ന്. ആ സ്ത്രീക്ക് ഭക്തിയിൽ ഉയരാൻ സാധിച്ചിട്ടുണ്ട്. ആ സ്ത്രീ ഒരു വേശ്യാസ്ത്രീ ആയിരുന്നു, അല്ലെ? ഒരു സ്ത്രീ ആയിരുന്നു, വരാണ്ട് വേശ്യാസ്ത്രീ ആയിരുന്നു. എന്നിട്ട് ആ സ്ത്രീക്കും എന്താണ് ഭക്തിയിലേക്ക് വരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരു വ്യക്തിക്കും എന്ത് പ്രവൃത്തിയായിരുന്നു ഞാൻ ചെയ്തതെന്നുള്ളതല്ല, അതെനിക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുകയാണെങ്കിൽ, ആ തിരിച്ചറിവില്ലാതെ നമ്മൾ എങ്ങനെ
അധപതിച്ചു പോയിട്ടുണ്ടോ അതൊരു വിഷയമല്ല. പക്ഷെ തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ തെറ്റ് തിരുത്തി ഭഗവാന്റെ സേവനത്തിൽ ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കമായിട്ടും ആത്മാർത്ഥമായിട്ടും നമ്മൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഭക്തിയിൽ പുരോഗതി ഉണ്ടാവുന്നത് തന്നെയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഭക്തിയുടെ സേവനത്തിൽ മനസ്സും ശരീരവും ബുദ്ധിയും അർപ്പിച്ച് ഗൗരവമായി പ്രവർത്തിക്കുന്ന പക്ഷം ആ ആൾക്ക് നിശ്ചയമായും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങി പോകുന്നതിൽ വിജയിക്കാം. ഭഗവാന്റെ പങ്കജ പാദങ്ങളെ ഇവിടെ കാമ ദുഃഖ അങ്ക്രി പങ്കജം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവ എല്ലാവരുടെയും എല്ലാ അഭിലാഷങ്ങളും പൂർത്തീകരിക്കാൻ കഴിയും വിധം സർവശക്തങ്ങളാണ്. ഒരു ഭക്തൻ ഈ ഭൗതിക ജീവിതത്തിലും സന്തോഷവാനായിരിക്കാൻ അവൻ ഭൗതിക അസ്തിത്വത്തിൽ ആയതിനാൽ ഭൗതികമായ ധാരാളം ആവശ്യങ്ങൾ ഉണ്ടായിരിക്കുകയും അവയെല്ലാം ഭഗവാന്റെ കൃപയാൽ നിറവേറ്റപ്പെടുകയും അപ്രകാരം അവൻ ഭൗതികമായി സംതൃപ്തനാക്കപ്പെടുകയും അവസാനം ശരീരം വിട്ടു പോകുമ്പോൾ യാതൊരു സംശയവും കൂടാതെ ഭഗവത് ധാമത്തിൽ ചെന്ന് ചേരുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഭൗതിക ലോകത്തായിരിക്കുമ്പോൾ നമുക്ക് ഭൗതികമായ ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ടായിരിക്കും അല്ലെ. അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ സേവിക്കുന്നുണ്ടെങ്കിൽ ഭഗവാനെ സേവനമാണ് എന്റെ ജോലി എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് നമ്മൾ ഭഗവാന് സേവനം ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം ഭൗതിക ആഗ്രഹം ഉണ്ടായാൽ പോലും അതും ഭഗവാൻ എന്ത് ചെയ്തു തരും, നിവർത്തിച്ചു തരും എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ കിട്ടുമ്പോൾ ആ ഭൗതികതയിൽ മുഴുകി പോകാതെ നമ്മൾ എന്ത് ചെയ്യണം, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുക തന്നെ വേണം. അങ്ങനെയെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു സംശയവും കൂടാതെ ഭഗവത്ധാമത്തിലേക്ക് ചെന്ന് ചേരാൻ സാധിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताई गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा.